ജഗദീശ്വരി ദേവി നീ പരാശക്തിയാണ് മകളായതോ ഭാഗ്യവൈഭവം തന്നെ ഏറിയ കാലമായി നിന്നെ ഞാൻ കണ്ടിട്ടവും കാരുണ്യത്തോടും ഇപ്പോൾ ഇങ്ങു നീ വന്നുവല്ലോ. എനിക്ക് വണ്ണം നിന്നെ കാണുമാറായ മൂലം മനക്കാമ്പിങ്കലുള്ള ദുഃഖങ്ങളെല്ലാം നീങ്ങി പണ്ടത്തെ പോലെയല്ലോ നിൻ പിതാവായപ്പോൾ എന്തുകൊണ്ടാണെന്നറിഞ്ഞില്ല ദുസ്വഭാവമായി തീർന്നു ദുസ്വഭാവിയായി തീർന്നു. അറിയാതവോ ദേവദേവനായി വിളങ്ങുക പരമേശ്വരൻ തന്നിൽ വേഷമുദ്ദേശമുൾക്കൊണ്ടു പാരം ചിത്തകാമ്പിങ്കൽ വർദ്ധിച്ചിടുന്ന മോഹത്തോടും ഉത്തമമായിട്ടെന്നോരധ്വരം കഴിക്കുന്നു. ഞങ്ങളും മഹാത്മാക്കളാകിയ മുനിമാരും മംഗലശീലേ വത്സേ നിന്നെയും ശിവനെയും വരുത്തിയിടണമെന്നായി വളരെ പറഞ്ഞിട്ടും കുറച്ചും കൂട്ടാക്കിയില്ലെന്തിക ചെയ്യുന്നു ഞാൻ. സതിയോദിനാളപ്പോൾ ശിവനെ ക്ഷണിക്കാതിട്ടതു ചെയ്വതിന്നച്ഛൻ എങ്ങനെയൊരുങ്ങിനാൻ. സർവഗീർവാണദേവ്യൻ സർവജ്ഞൻ യജ്ഞേശ്വരൻ സർവനീശ്വരൻ ഇങ്ങോട്ടെഴുന്നള്ളിയില്ലെങ്കിൽ നിർവിഘ്നമായി കഴിഞ്ഞിടുകയില്ലേ യജ്ഞം. നിർവാദമാണിതെന്മാരാവ് ബോധിക്കണം. അന്നേരം പ്രസൂതി ചൊല്ലിയിടിനാൻ മകളെ ഞാൻ ഇന്നലെ കണ്ടേൻ സ്വപ്നം ഒന്നതു കേട്ടാലും നീ എത്രയോ ഭയങ്കരമായുള്ളതാണ് ആ സ്വപ്നം. ഉൾക്കാറിലാലോചിക്കും തോറും ഞാൻ നടുങ്ങുന്നു. ഋതുക്കളോടുകൂടി നിൻ താതൻ വാഴും ഋതുശാലയിൽ പെട്ടെന്നൊരു ദേവത ചെന്നു. നീലനീലത വർണ്ണയാണവൾ ദിഗംബര നാലുകൈയുടയളാകുന്നു മുക്തേശ്വരിയും ജ്വലിക്കും നേത്രത്രയമുടയോൾ പുരന്നാ വലിപ്പം കൂടുന്നവൾ ഏറ്റവും ഭയങ്കരി. അവളെ കണ്ടു പേടിച്ചൊതുങ്ങി ദക്ഷദേവം അവളോടുടൻ ചോദ്യം ചെയ്തു നീയാരാകുന്നു നിന്നുടെ ഭർത്താവാരാണിവിടേക്കെന്തിനിപ്പോൾ വന്നു നീ ചൊല്ലുന്നത് കേട്ടുല ചെയ്താളവൾ. അറിയില്ലെന്ന് എന്നോ സതിയാണു ഞാൻ ഭവാൻ പെരുകും പ്രീതിയോടും ലാളിച്ച പുത്രിയല്ലോ എന്നതു കേട്ടു ദക്ഷൻ ദക്ഷനാ മഹാദേവൻ തന്നെ നിന്നിച്ചതു കണ്ടു ചൊല്ലിനാൻ ഫലവാക്യം. അതു കേട്ടകക്കാമ്പിൽ പെരുകും ക്രോധത്തോടും ചെറുവന്നിയിൽ പ്രവേശിച്ചിടാ മഹാദേവി. ഉടനെ വന്നു ചേർന്നു കഠിനക്രിയ ചെയ്യുവാൻ മടിയില്ലാത്ത ഭൂതപടലം കണ്ടോർക്കെല്ലാം പേടി ചേർത്തിയിടും രൂപത്തോടും ആ പ്രമോദമുഖം. കോടിയിലേറെ ഇന്നു കൂടിയ കൂട്ടത്തിങ്കൽ പൂക്കനായൊരു പൂമാലത്യുഗ്രൻ വന്നാലവൻ നോക്കിയാൽ കാലാദികളൊക്കെയും വിറച്ചിടും. ഭൂതസംഘാതത്തോടു കൂടിയ കുമാരന്മാർ വീതസന്ദേഹം വിഷ്ണു മുഖ്യരാം ദേവന്മാരെ ശിക്ഷിച്ചു പലവിധം യജ്ഞത്തെ നശിപ്പിച്ചു. ദക്ഷന്റെ ശീർഷം അന്ത വെട്ടി വേർപെടുത്തിനാൻ. മഖശാലയിൽ തത്ര കുണ്ടത്തിനടുക്കലായി മുഖശൂന്യ